പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിൽ ചീരാങ്കുഴിക്കും അഞ്ചാം മൈൽ ജംഗ്ഷനും സമീപമാണ് റോഡരികിൽ സാമൂഹ്യവിരുദ്ധർ കക്കൂസ് മാലിന്യം തള്ളുന്നത് പതിവാകുന്നത്. റോഡരികിലെ ഓടയിലേക്ക് ടാങ്കറിലെത്തിയാണ് മാലിന്യം തള്ളുന്നത്. രാത്രി കാലങ്ങളിലാണ് വാഹനങ്ങളിലെത്തി മാലിന്യം തള്ളുന്നത് പതിവാകുന്നത്. തടയാൻ ശ്രമിക്കുന്ന നാട്ടുകാരെ ഇവർ ഭീഷണിപ്പെടുത്തുകയും മർദ്ദിക്കാൻ ശ്രമിക്കുന്നതായും പ്രദേശവാസികൾ പറയുന്നു. അഞ്ചാം മൈൽ ഭാഗത്ത് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് പറയുകയാണെങ്കിൽ ഒരു ആറ് മാസം മുമ്പ് വരെ വല്ലപ്പോഴും കുറേ കക്കൂസ് മാലിന്യം ഇവിടെ ഈ തോട്ടിലോട്ട് കൊണ്ട് നിൽക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് വന്ന് വന്ന് രണ്ടാഴ്ചയ്ക്ക് ഒന്ന് എന്നുള്ള കണക്കിൽ ഇവരിവിടെ സ്ഥിരമായിട്ട് ഇതൊരു സൈറ്റായിട്ട് കണ്ടിട്ട് ഈ ഭാഗത്ത് സ്ഥിരമായിട്ട് കക്കൂസ് മാലിന്യം ഒഴുക്കുന്ന ദൃശ്യമാണ് നിങ്ങളിപ്പോൾ കണ്ടത്. പല പ്രാവശ്യം പോലീസിൽ പറഞ്ഞു, അവർ വരികയൊക്കെ ചെയ്തെങ്കിലും യാതൊരുവിധ നടപടികളും ഇതിനൊരു പൂർണ്ണമായിട്ട് എടുക്കാണ്ട് ഇതവരെ സാധിച്ചില്ല എന്നുള്ള കാര്യമാണ് സത്യം. ഗുരുതരമായ ആരോഗ്യ പ്രശ്നം ഈ മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അധികൃതർക്ക് നിരവധി പരാതികൾ നൽകിയിട്ടുണ്ടെങ്കിലും യാതൊരു നടപടികളും ഇതുവരെയും ഉണ്ടായിട്ടില്ലെന്നും ഇവർ പറയുന്നു. സ്ട്രീറ്റ് ലൈറ്റ് ഇല്ലാത്ത ഭാഗമാണ് ഇവിടം. ഇത് മനസ്സിലാക്കിയാണ് ഇവർ മാലിന്യം തള്ളുന്നതിനായി ഈ പ്രദേശം തിരഞ്ഞെടുക്കുന്നതും. ഓടയ്ക്ക് സമീപത്തെ പറമ്പിലേക്കും മാലിന്യം തള്ളുന്നുണ്ട്. ഓടയിലെ മാലിന്യം മഴ പെയ്യുന്നതോടെ സമീപത്തെ തോട്ടിലേക്കും എത്തും. ഇവിടെ ക്യാമറ സ്ഥാപിച്ച മാലിന്യ നിക്ഷേപകരെ പിടികൂടാൻ അധികൃതർ തയ്യാറാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഇനി ഇവിടെ നമ്മൾ ക്യാമറ നിരീക്ഷണം അടിയന്തരമായിട്ട് പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണം. അടിയന്തരമായ നടപടി എടുത്തില്ലെങ്കിൽ സമര പരിപാടികളുമായിട്ട് മുമ്പോട്ട് പോകാനായിട്ട് ഞങ്ങൾ തീരുമാനിച്ചു. ഈ പ്രദേശവാസികൾ ആൾതാമസം പൊതുവെ കുറഞ്ഞ് ഈ സ്ഥലം തിരഞ്ഞെടുത്ത് സ്ഥിരമായി ഇവിടെ തന്നെ മാലിന്യം തള്ളുന്നത് ഏതെങ്കിലും കരാർ ജീവനക്കാരാകാനാണ് സാധ്യതയെന്നും പ്രദേശവാസികൾ പറയുന്നു. പൊതുപ്രവർത്തകർ അടക്കമുള്ള നാട്ടുകാരുടെ നിരന്തര പരാതിയെ തുടർന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ സ്ഥലം സന്ദർശിക്കുകയും ക്ലോറിനേഷൻ അടക്കമുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തു. എത്രയും വേഗം മാലിന്യ നിക്ഷേപകരെ പിടികൂടണമെന്നും ഇല്ലാത്ത പക്ഷം ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോകുമെന്നുമാണ് നാട്ടുകാർ പറയുന്നത്. ക്യാബിനറ്റ് ന്യൂസ്, പൊൻകുന്നം.